നമ്മളിത് ഇപ്പോൾ ഈ പോകുന്നതെന്ന് പറയുന്നത് ഹൈലിലെ സൗദി അറേബ്യയിലെ ഹൈലിലെ അഗ്ദ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലോട്ടാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു 4 കിലോമീറ്റർ ഉള്ളിലോട്ടുള്ള ഈ വഴിയിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ മൊത്തം മലയാണ്. ഒരു കാർഷിക ഗ്രാമമാണിത്. അതായത് നിറയെ കർഷകരെന്ന് പറയുമ്പം തോട്ടങ്ങളുണ്ട്. അപ്പോൾ ഈ തോട്ടങ്ങൾ പണി ചെയ്യുന്നത് മൊത്തം വിദേശികളാണ്. ഇവിടുത്തെ ഉള്ള ആൾക്കാരല്ല പണി ചെയ്യുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളിലുള്ള ആൾക്കാരൊക്കെയാണ് പണി ചെയ്യുന്നത്. അല്ലാതെ ഇവിടുത്തെ സ്വദേശികളല്ല പണി ചെയ്യുന്നതെന്നും കൂടെ മനസ്സിലാക്കും. അങ്ങനെ ഇവിടെ 4 ചുറ്റിനും നല്ല മലയാണ്. അതാണ്ട് ഇവിടെ ഇങ്ങനൊരു പാറയുടെ മുകളിൽ 2-3 പഴയ വണ്ടികൾ കയറ്റി വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല പഴയ വണ്ടികൾ ഇവിടെ ഒരു ലാൻഡ്മാർക്ക് പോലെ, അഗ്ദയുടെ ലാൻഡ്മാർക്ക് പോലെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അങ്ങനെ ഇപ്പോൾ അത് ഒരുപാട് തുരുമ്പെടുത്ത് പോയി. ഇതിനു മുമ്പ് നല്ല വണ്ടിയായിരുന്നത്, ഇങ്ങനെ തുരുമ്പെടുത്ത് പോയി. അഹങ്കാരം കൊണ്ടായിരിക്കും എന്തോ, അറിയാൻ വയ്യ. എന്തായാലും സംഭവം നല്ല സെറ്റപ്പാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ അപ്പുറം ഇതിൻ്റെ ഈ റോഡിൻ്റെ സൈഡിലെന്ന് പറയുന്നത് മൊത്തം കല്ല് മലകളും പിന്നെ ഈ ഈന്തപ്പനയുടെ തോട്ടവും അങ്ങനെയൊക്കെ ഉള്ള ചില സംഭവങ്ങളൊക്കെയാണ്. പിന്നെ രാത്രി വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ചില സ്ഥലങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതിന് മുമ്പോട്ട് ഇങ്ങനെ പോകുമ്പം കാണുന്നതൊക്കെ കല്ലുമലയാണ്. അതിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ടൊക്കെ ഈ മലകളുടെ സൈഡിലൊക്കെയാണ് ഈ കുറച്ച് ഭാഗങ്ങളൊക്കെ മണ്ണുള്ള ഭാഗത്തൊക്കെയാണ് ഈ കൃഷിയിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അഗ്ദ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഇവിടെ നല്ല ശുദ്ധമായ കിണർ ജലം കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. മഴ പെയ്യുന്ന സമയത്ത് ഇവിടെ ടൂറിസ്റ്റുകൾ കൂടുതൽ വന്നെത്തുന്നതാണ്. കാര്യം ഇവിടുന്ന് ഈ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടാകും ആ സമയത്ത്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഈ ഹയലിൻ്റെ തന്നെ വിവിധ ഭാഗങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കാണാനായിട്ട് വരുന്നതാണ്. അതിനിടയ്ക്ക് ചുമയും വന്നു. അപ്പോൾ അങ്ങനെ കണ്ട് ഈ കാണുന്ന ഈ സൈഡിനൊക്കെ ആ സമയങ്ങളിലൊക്കെ ഇവിടെ എല്ലാം ഈ തോട്ടങ്ങളിൽ തന്നെ കൃഷി ചെയ്ത പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ ഇവിടെ സൈഡിന് വെച്ച് ഇങ്ങനെ വിൽപ്പന നടത്താറുണ്ട്. ഇപ്പം ഞാൻ വന്നതൊരു അല്ലാതുള്ള ദിവസം ആയതിൻ്റെ പേരിൽ, അതായത് വീക്കെൻഡ് ആണെന്ന് വരില്ല, ഇവിടെ നിറയെ ഈ 2 സൈഡിലും നിറയെ കടകൾ, ചെറുകിട കച്ചവടക്കാരൊക്കെ ഉണ്ടായിരിക്കും. അത് മലയാളികളും ബംഗാളികളും അങ്ങനെയൊക്കെ ഉള്ളത്, വിദേശികൾ ആണ്, ഇവിടുത്തുകാരല്ല. അങ്ങനെയൊക്കെ ഉണ്ടാവും. ഇതൊന്ന് ഈ പാറയെന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള പാറയൊന്നുമല്ല. ഇത് ഭൗമശാസ്ത്ര വിദഗ്ധർ പറയുന്നത് പണ്ട് ഇവിടെ ഭൂകമ്പമൊക്കെ ഉണ്ടായിട്ട് അവിടുന്ന് ഉണ്ടായി, അത് ഉണ്ടായ, അതായത് യുഗാന്തരങ്ങൾക്ക് മുമ്പ്, അതായത് കോടിക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പെന്നൊക്കെയാണ് പറയുന്നത്. തുറക്കാർ പറയുന്നത് എനിക്കറിയാൻ വയ്യ. ഇനി അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളൊരു എന്നെ ചെയ്ത് കൊടുക്കരുത്. അങ്ങനെ ഈ ആ ലാവയൊക്കെ അടിഞ്ഞുകൂടി ഉണ്ടായ മലകളാണിത്. ഇത് പണ്ട് ഇവിടെ കടലായിരുന്നു എന്നും പറയപ്പെടുന്നു. അതായത് ഭൗമശാസ്ത്ര വിദഗ്ധർ പറയുന്നു എന്നാണ് തുറക്കാർ പറയുന്നത്. എനിക്കറിയാൻ വയ്യ കേട്ടോ. ഈ പോകുന്ന റോഡെന്ന് പറയുന്നത് ഒരു 4 കിലോമീറ്റർ ഉള്ളിലോട്ട് ചെന്ന് കഴിയുമ്പോൾ റോഡ് തീരും. പിന്നെ മൊത്തം ഇതുപോലുള്ള മലകളാണ്. അതുകൊണ്ട് അങ്ങോട്ട് പോകാനൊന്നും പറ്റില്ല. അവിടം വരെ ചെന്ന് തീർന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് ഇതേ വഴി തന്നെ തിരിച്ചു വരണം. കണ്ട ഈ കാണുന്ന ചെറുകിട കച്ചവടക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥാപനങ്ങളൊക്കെയാണ്. അതായത് ഇവിടെ അപ്പുറത്തോട്ടൊരു പാർക്കുണ്ട്. എന്നുണ്ട് ഇവിടെ, അതായത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണിത്. ഇവിടെ കുറേ ആൾക്കാർ ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിലൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് കൂടുന്ന ജനബാഹുല്യമായിരിക്കും അന്നേരം ഇവിടെ. അങ്ങനെയൊക്കെയുള്ള സ്ഥലമാണിത്. അതുകൊണ്ട് ഇവിടെ അപ്പുറ സൈഡിൽ കാണുന്നതൊക്കെ ഇതേക്കൂട്ട് തോട്ടങ്ങളും പിന്നെ ചെറിയ പാർക്ക് പോലുള്ള സംഭവങ്ങളൊക്കെയാണ്. ഈ കാണുന്ന മലയൊക്കെ എന്ന് പറയുന്നത് എൻ്റെ പൊന്നട പോയി ഒരു അന്യായ മല. നമ്മൾ ഇതിനകത്ത് കാണുന്ന കൂട്ടൊന്നുമല്ല കേട്ടോ. ഊപ്പാട് ഒന്നും ഒത്തുള്ളൂ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറി കഴിഞ്ഞാൽ. അമ്മാതിരിയുള്ള മലകളാണ്. പിന്നെ ഇവിടെ ഹോഴ്സ് റൈഡും അങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഈ സൈഡിന് വണ്ടി നിർത്തിയിട്ടേക്കുന്നത് ആ കാണുന്ന ഇതിൻ്റെയൊക്കെ ഓണേഴ്സൊക്കെയാണ്. അവരിവിടെ വന്ന് ചുമ്മാ ഇരിക്കുമായിരിക്കും. എന്തോ ഒരു കാര്യമില്ലെന്ന് തോന്നുന്നു. വന്നിരിപ്പുണ്ട് എന്തായാലും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള അവരൊക്കെ വന്നിരിപ്പുണ്ട്. പിന്നെ ഈ നിൽക്കുന്ന ഇവിടെ അങ്ങോട്ട് പോകുന്ന ഈ സ്ഥലങ്ങളൊക്കെ കണ്ട, ആ കാണുന്നതൊക്കെ എൻ്റെ പൊന്നെ ഒന്ന് കാണാൻ കേട്ടോ. നിങ്ങളൊക്കെ വിചാരിക്കുന്നതൊന്നുമില്ല, ഇവിടെ ഭയങ്കര സംഭവമാണ്. ഈ മലകളൊക്കെ കണ്ട, ഇതിപ്പോൾ നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെയുള്ള മലകളൊക്കെ ഉണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു തീർത്ഥാടന കേന്ദ്രമായിട്ടൊക്കെ മാറിയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു കെട്ടുകഥയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടെ തീർത്ഥാടന കേന്ദ്രമൊക്കെ. ആ കാണുന്ന കല്ല് കണ്ടോ, വലിയ കല്ലൊക്കെ, വലിയ പാറ. അത് വേണമെങ്കിൽ പറഞ്ഞുണ്ടായിക്കളയും. കുബേരനും കശ്മലിനും കൂടെ കുരുക്ഷേത്ര യുദ്ധത്തിന് പോയപ്പോൾ പാണ്ഡവരുടെ കുഞ്ഞമ്മയുടെ മോൻ വന്ന് പാത്തിരുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഭയങ്കര തീർത്ഥാടനമൊക്കെ ആയേനെ. ഇവർ അത് ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് ഈ പാറയൊക്കെ അതിന് പറ്റിയ പാറയണ്ട, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റിയ പാറ. അങ്ങനെ കണ്ട് കുറച്ച് പൂവ് മാറിയിട്ട് കഴിഞ്ഞാൽ സംഭവം പൊളിക്കും. പക്ഷെ ഇവിടെ ഉള്ളവർക്ക് അതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലെന്ന് തോന്നുന്നു. ഇനി ഞാനൊന്ന് പറഞ്ഞു കൊടുത്താലും നാലേക്ക് ഇവരുടെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം ചിലപ്പോൾ പൊളിക്കും. കണ്ട ഈ മുമ്പേ കാണുന്ന പാറയൊക്കെ കണ്ട, അതിനപ്പുറത്തോട്ട് റോഡൊന്നുമില്ല, അവിടം വരെ ഉള്ളു. അതായത് ഒരു 4 ചുറ്റിനും ഇതുപോലുള്ള ഉൾക്കകൾ വീണ് ഉറഞ്ഞ് മലകളായി രൂപപ്പെട്ട അതിന് നടുക്കുള്ള ഒരു ഗ്രാമപ്രദേശമാണ് ഈ അഗ്ദ എന്ന് പറയുന്നത്. ഹൈലിലെ അഗ്ദ എന്ന് പറയുന്ന സ്ഥലം. കണ്ട ഈ കാണുന്ന അങ്ങോട്ട് നമുക്ക് അവിടെ തന്നെ കിടന്ന് കറങ്ങാനാണ്. ഇനിയിപ്പോൾ തീർന്നു, നമ്മളിപ്പോൾ റോഡിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട്. അതായത് അഗ്ദ എന്ന ഗ്രാമത്തിൻ്റെ എൻഡിലെത്തിയിട്ടുണ്ട്. നമ്മളിനി അവിടുന്ന് തിരിഞ്ഞ് കറങ്ങി അടിച്ച് പോകണം. നമ്മൾ ദാണ്ട് ഇവിടെ വന്ന് നിർത്തി സംഭവം നമ്മൾ സ്റ്റോപ്പ് ചെയ്തു.
ഇനി നമ്മൾ തിരിഞ്ഞു പോകണം. ഇനി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ആരെങ്കിലും മണ്ട അടിച്ച്